ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ചുമ. മിക്കപ്പോഴും ഇത് പനിയോടൊപ്പമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയില് ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചില ഹോം കെയർ ടിപ്സോടെ എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് ഇത് പരിഹരിക്കാം, എങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം എന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ചുമയും ഹാംലെസ് അല്ല. ചില ചുമ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ചുമയാണ്. ഈ ചുമ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ റിഫ്ലെക്സ് ആണ്. നമ്മുടെ ബോഡിയിൽ ഒരു ഇൻഫെക്ഷൻ ലൈക്ക് എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി വന്നിട്ട് അല്ലെങ്കിൽ ഒരു കഫക്കെട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പം അതിനെ പുറത്തോട്ടേക്ക് തള്ളിക്കളയാനുള്ള ഒരു റിഫ്ലെക്സ് ആണ് ഈ ചുമ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ചിലത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറാനും ചില കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചുമയും ആവാം. സോ ആദ്യം തന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. സോ ആദ്യത്തതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെൽഫ് മെഡിക്കേഷൻ. അതായത് ഇപ്പൊ ഒരു ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫാർമസിയിൽ പോയിട്ട് കഫ് സിറപ്പ് വാങ്ങുന്ന ആൾക്കാരാവാം നിങ്ങൾ. അതാണ് ഏറ്റവും ദോഷകരമായ ഒരു കാര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഡ്രൈ അല്ലെങ്കിൽ വരണ്ട ചുമയാവാം, അല്ലെങ്കിൽ വെറ്റ് കഫം ഉള്ള ചുമയാവാം. അതേപോലെ തന്നെ കഫ് സിറപ്പും പല തരത്തിലാണ് ഉള്ളത്. സോ നിങ്ങളുടെ ചുമ ഏതാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരാളാണ് ഡോക്ടർ. സോ ഡോക്ടർ നിങ്ങളുടെ ചെസ്റ്റ് പരിശോധിച്ചിട്ട് കഫ ഉള്ളതാണോ അല്ലെങ്കിൽ കഫ ഇല്ലാത്തതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് ആയിട്ടുള്ള മരുന്ന് നിർദ്ദേശിക്കുന്ന ഒരാളാണ്. സോ ഒരു ഡോക്ടറെയും കാണാതെ സ്വയമായിട്ട് ഒരു കഫ് സിറപ്പ് ഫാർമസിയിൽ പോയിട്ട് വാങ്ങുന്നത് നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ദോഷകരമായ ഒരു കാര്യമാണെന്ന് നിങ്ങൾ അറിയണം. ഇനിയിപ്പോ എപ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ കാണേണ്ടത് എന്ന് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തതാണ്, നിങ്ങൾ ഈ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടും ഹോം കെയർ ടിപ്സ് ഒക്കെ ചെയ്തിട്ടും ഈ ചുമ വിട്ടുമാറുന്നില്ല. വിട്ടുമാറാത്ത ചുമയാണെങ്കിൽ പിന്നെ 2-3 ആഴ്ച കഴിഞ്ഞിട്ടും ഈ ചുമയ്ക്ക് ഒരു മാറ്റവും ഇല്ല. ചുമയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന ഒക്കെ ഉണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾ ചുമച്ചിട്ട് തുപ്പുന്നത് അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വരുന്ന കഫത്തിന്റെ കളറിന് മാറ്റം ഉണ്ടെങ്കിൽ, പൊതുവെ വെള്ള നിറം എന്ന് പറയുന്നത് വൈറലാണ്. പക്ഷേ മഞ്ഞ, പച്ച എന്നിവയൊക്കെ മറ്റ് ഇൻഫെക്ഷൻ, അതായത് ബാക്ടീരിയൽ ആവാം, ഫംഗൽ ആവാം, പാരസൈറ്റ് ആവാം. അതുപോലെ തന്നെ കഫത്തോടൊപ്പം രക്തം കാണുമ്പോൾ, പിന്നെ അമിതമായ ക്ഷീണം, നിങ്ങൾ എത്ര റെസ്റ്റ് എടുത്തിട്ടും കിടന്നിട്ടും ക്ഷീണം മാറുന്നില്ല, തലവേദന, അതേപോലെ പനി, 3 ദിവസമായിട്ടും വിട്ടുമാറാത്ത പനി. സോ ഇങ്ങനെയുള്ള സൈൻസ് അല്ലെങ്കിൽ സിംറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡോക്ടറെ കാണുക. എന്നിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ആവാം, കഫത്തിന്റെ ടെസ്റ്റ് ആവാം, അല്ലെങ്കിൽ എക്സ്റേ ആവാം, ആൻഡ് ഡോക്ടർ തരുന്ന ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാതെ സ്വയം നിങ്ങൾ മരുന്ന് വാങ്ങിച്ചിട്ട് ഈ ഇൻഫെക്ഷൻ കൂട്ടാതെ നോക്കുക. കാരണം ഈ ഇൻഫെക്ഷൻ മാറിയിട്ടില്ലെങ്കിൽ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ന്യൂമോണിയ പോലുള്ള കോംപ്ലിക്കേഷൻ ആണ് ഉണ്ടാവാൻ പോകുന്നത്. സോ ദയവ് ചെയ്ത് നിങ്ങൾ ഡോക്ടർ ആവാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ട്രീറ്റ്മെന്റും ടെസ്റ്റും ദയവ് ചെയ്ത് ചെയ്യുക. സ്റ്റേ സ്മാർട്ട്, സ്റ്റേ ഹെൽത്തി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, ടേക്ക് കെയർ.